ഹായ് ഫ്രണ്ട്സ്, എക്സൽ ഓൺലൈൻ സൺഡേ സ്കൂളിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും വെൽക്കം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് അങ്കിൾ നിങ്ങളോട് പറയാൻ പോകുന്നത് യേശു കർത്താവിൻ്റെ പുതിയ ചില സ്വഭാവങ്ങൾ, യേശുവിൻ്റെ ചില പുതിയ പഠിപ്പിക്കലുകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യേശുവിൻ്റെ ലീഡർഷിപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടു. യേശു കർത്താവും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം നമ്മൾ കേട്ടു. ഇന്ന് യേശുവിൻ്റെ ഉപമകൾ, പാരബിൾസ് ഓഫ് ജീസസ് ക്രൈസ്റ്റ്. യേശു കർത്താവ് പറഞ്ഞ ഉപമകൾ ഒത്തിരിയുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഏതൊക്കെ ഉപമകളാണ് യേശു കർത്താവ് പറഞ്ഞത്? നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒത്തിരി കഥകളിലൂടെയാണ് യേശു കർത്താവ് ജനങ്ങളെ പഠിപ്പിച്ചിരുന്നത്. എന്തിനു വേണ്ടിയാണ്? സാധാരണ കൊച്ചുകുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് കഥകൾ. പപ്പയും അമ്മയും കുഞ്ഞുങ്ങളെയൊക്കെ സ്നേഹത്തോടെ വിളിച്ച് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞു കഥകൾ പറയും. കാക്കയുടെയും ആടിൻ്റെയും രാജാവിൻ്റെയും ഒക്കെ കഥകൾ, ചന്ദ്രൻ്റെ കഥകൾ പറയും, അമ്പിളിമാമൻ എന്ന് പേരിട്ട് വിളിക്കും. അങ്ങനെ കഥകളും കൊച്ചു പാട്ടുകളുമൊക്കെയായി കുഞ്ഞുങ്ങളിങ്ങനെ വളർന്നു വരുമ്പോൾ അവർക്ക് വീണ്ടും ഇഷ്ടമാണ്. മോട്ടിവേഷണൽ സ്റ്റോറീസ് ഇഷ്ടമാണ്, വലിയ വലിയ ജീവചരിത്രങ്ങൾ ഇഷ്ടമാണ്. അങ്ങനെ യേശു കർത്താവിനറിയാം എല്ലാ മനുഷ്യരുടെ ഉള്ളിലും കഥകൾ കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ വളരെ ലളിതമായിട്ട് അവിടെ സാധാരണ ജോലി ചെയ്യുന്നവരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ കേൾക്കാൻ വരുമ്പോൾ ചെറിയ ചെറിയ ഉപമകളിലൂടെ, ഉദാഹരണങ്ങളിലൂടെ യേശു അപ്പച്ചൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. യേശു പറഞ്ഞ ചില ഉപമകൾ, ഒന്ന് പരദേശത്ത് പോയൊരു വീട്ടുടമയുടെ ഉപമ. പരദേശത്ത് ആ വീട്ടുടയവൻ പോകുമ്പോൾ, മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ഒക്കെ നമ്മൾ, മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. പരദേശത്ത് അവൻ പോകുമ്പോൾ തൻ്റെ ദാസനെ വിളിക്കുകയാണ്. എന്നിട്ട് ദാസന്മാർക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇനി ഫലമില്ലാത്ത അത്തിയുടെ ഉപമ പറയുന്നുണ്ട്. എന്തിനാണ് ഫലമില്ലാത്ത അത്തിയുടെ ഉപമ പറയുന്നത്? ആ അത്തിയിൽ ഫലം പ്രതീക്ഷിച്ചു, പക്ഷെ ഫലമില്ലാത്തൊരവസ്ഥ വന്നു. കൂട്ടുകാരെ, നമ്മിലും കർത്താവ് അങ്ങനെ ഫലം പ്രതീക്ഷിച്ച് വരുമ്പോൾ ഫലം ഉണ്ടാകുമോ? മറ്റൊന്ന്, പാറമേൽ വീട് പണിത, മണലിന്മേൽ വീട് പണിത മനുഷ്യരെക്കുറിച്ച് പറയുന്നു. നമുക്കറിയാം, ബുദ്ധിയുള്ള മനുഷ്യൻ പാറമേൽ വീട് പണിതപ്പോൾ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ മണലിന്മേൽ വീട് പണിതു. കാറ്റ് വന്നു, വെള്ളം പൊങ്ങി, മഴ പെയ്തു, വലിയ വെള്ളപ്പൊക്കമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? പാറമേലുള്ള വീട് ഉറച്ചു നിന്നു, മണലിന്മേൽ പണിത വീട് തകർന്നു പോയി. അപ്പം നമ്മുടെ അടിസ്ഥാനം എങ്ങനെയുള്ളതാകണം, വചനത്തിലും പ്രാർത്ഥനയിലുള്ളതാകണമെന്ന് ആ ഉപമയിലൂടെ നമ്മൾ പഠിച്ചു. വീണ്ടും ഇതാ രണ്ട് കടക്കാർ, കടം വാങ്ങിയ 2 പേര്. ഒരാൾ തൻ്റെ യജമാനൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി, കൊടുക്കാൻ നിവർത്തിയില്ല. യജമാനൻ ക്ഷമിച്ചു. എന്നാൽ ആ ക്ഷമിച്ച് കിട്ടിയവൻ തിരികെ പോകുമ്പോൾ തന്നോട് ചെറിയൊരു പണം കടം വാങ്ങി തിരിച്ചു തരാൻ നിർവാഹമില്ലാത്തവരോട് ദേഷ്യപ്പെടുകയും ന്യായാധിപതിയുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം അറിയാം. എന്നാൽ ആ യജമാനൻ പറയുകയാണ്, ന്യായാധിപതി പറയുകയാണ്, നിന്നോട് എത്രയോ വലിയ കടമാണ് ഞാൻ ക്ഷമിച്ചത്, നിനക്കെന്തുകൊണ്ട് നിൻ്റെ സഹോദരനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല? കൂട്ടുകാരെ, നമ്മളെപ്പോഴും ഓർക്കണം, നമ്മുടെ സ്നേഹിതരോട്, നമ്മുടെ ആരെങ്കിലും നമ്മൾ വഴക്ക് പറയുകയോ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരോട് ക്ഷമിക്കാൻ നമുക്ക് മനസ്സുണ്ടാകണം. നല്ല ദാസൻ്റെയും ദുഷ്ടദാസൻ്റെയും ഉപമ യേശു കർത്താവ് പറയുന്നുണ്ട്. വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനെക്കുറിച്ച് പറയുന്നുണ്ട്. രാത്രിയിൽ വരുന്നൊരു സ്നേഹിതനെ കുറിച്ച് പറയുന്നുണ്ട്. രാത്രിയിൽ വരുന്ന സ്നേഹിതൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അതിൽ മുട്ടുകയാണ്. അപ്പോൾ അകത്ത് കിടന്ന ആൾ പറയുക, അയ്യോ ശല്യപ്പെടുത്തല്ലേ, ഇപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ പുറത്തുള്ള ആൾ പറയും, കുറച്ച് അപ്പം തരാമോ, അവിടെ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കിടക്കുന്ന ആൾ പറയും, കുഞ്ഞുങ്ങൾ കിടക്കുക, എങ്ങനെ എഴുന്നേക്കാൻ പറ്റും? പക്ഷെ വീണ്ടും വീണ്ടും സ്നേഹിതൻ ചോദിച്ചതുകൊണ്ട് എഴുന്നേറ്റ് കൊടുത്തു എന്നാണ് പറയുന്നത്. അത് പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു ഉപമയായിരുന്നു. കൂട്ടുകാരൻ, നമ്മളും നിരന്തരമായി പ്രാർത്ഥിക്കുക. നിശ്ചയമായും ദൈവം നമുക്ക് മറുപടി തരും എന്നത് മറന്നു പോകരുത്. വിത്തിൻ്റെ ഉപമ നമുക്കറിയാം. ഒരുവൻ വിത്ത് വിതയ്ക്കാനിങ്ങനെ പോകുന്ന സമയത്ത് ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് നല്ല നിലത്ത് വീണു. വഴിയരികിൽ വീണതൊക്കെ എന്ത് സംഭവിച്ചു? ആളുകൾ ചവിട്ടിയൊക്കെ പോയി. പാറപ്പുറത്ത് വീണത് ചെറിയൊരു വളർച്ച വന്നു, പക്ഷേ അത് നശിച്ചു പോയി. മുള്ളിൻ്റെ ഇടയിൽ വീണതും വളർന്നു വന്നു, പക്ഷെ മുള്ളുകൾ അതിന് ഞെരുക്കിക്കളഞ്ഞു. നല്ല നിലത്ത് വീണ വിത്ത് അത് വളർന്നു വലുതായി. കൂട്ടുകാർ, ഇതുപോലെയാണ് ദൈവവചനം. യേശുപ്പച്ചൻ അത് എന്തിനാണ് പറഞ്ഞത്? ദൈവവചനത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുപോലെ മൂഢനായൊരു ധനികനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ധനികന് ഇഷ്ടംപോലെ സമ്പത്തുണ്ടായപ്പോൾ അവൻ പറഞ്ഞ് തിന്നും കുടിക്കും ആനന്ദിക്കും. പക്ഷേ ദൈവം അവനോട് ചോദിക്കട, നിനക്ക് ഇത്രയൊക്കെ സമ്പത്തുണ്ട്, പക്ഷെ ഇന്ന് രാത്രി നിൻ്റെ ജീവനെ ഞാൻ ചോദിച്ചാൽ നീ എന്ത് ചെയ്യും? അപ്പോൾ അവൻ ചിന്തിക്കും, അയ്യോ ദൈവമേ, ഇതൊരവസ്ഥ, അതിൽ എല്ലാം ഉണ്ട്, പക്ഷേ ജീവൻ പോയാൽ പിന്നെ എന്തെങ്കിലും കഴിക്കാൻ പറ്റും? കൂട്ടുകാരെ, നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ
എന്താണ്? ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന സ്വർഗ്ഗഭവനമാണ്. കൂട്ടുകാരോട് ഈ ഉപമകളെക്കുറിച്ച് പറയുമ്പോൾ ഇനി നിങ്ങളുടെ ഇന്നത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഉദാഹരണങ്ങളും ഉപമകളും ഒക്കെ ബൈബിളിൽ നിന്നും സെർച്ച് ചെയ്യും. യേശു പറഞ്ഞ മറ്റു ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്, ഉപമകൾ ഏതൊക്കെയാണ്, അതിൻ്റെ സന്ദേശം എന്താണ്? അങ്ങനെ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്തു തരാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു തരിക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിത്യതയെക്കുറിച്ച്, സ്വർഗരാജ്യത്തെക്കുറിച്ച് ഒത്തിരി ഉപമകൾ യേശു കർത്താവ് പറഞ്ഞു. കാര്യം എന്താണ്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സ്വർഗരാജ്യം. അത്രയും പ്രധാനപ്പെട്ട ആ സ്വർഗരാജ്യത്തിൽ നമ്മളെല്ലാം പ്രവേശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗരാജ്യത്തെക്കുറിച്ച് ഒത്തിരി ഉപമകൾ യേശു കർത്താവ് പറയും. കീഴിലെ വിളക്കിനെ കുറിച്ച് ഒരു ഉദാഹരണം യേശു പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? മറച്ചു വയ്ക്കരുത്. ആ വിളക്ക് പറയുടെ കീഴിലേക്ക് ഒതുക്കി വയ്ക്കരുത്, പകരം തണ്ടിന്മേൽ അത് തൂക്കണം. ഇതുപോലെ തന്നെ നമ്മുടെ കഴിവുകൾ, നമ്മുടെ താലന്തുകൾ, ദൈവം തന്നിട്ടുള്ള കഴിവുകളും താലന്തുകളും ദൈവനാമഹത്വത്തിനായി നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറാണ്. കൂട്ടുകാരെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ നിങ്ങൾ വീടുകളിലായിരിക്കാം. നിങ്ങൾ വീടുകളിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ദൈവനാമത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ദൈവം നിങ്ങളെ മാനിക്കും, അനുഗ്രഹിക്കും എന്നത് പ്രത്യേകം ഓർക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് 5 ബുദ്ധിയുള്ള മണവാട്ടിമാരും 5 ബുദ്ധിയില്ലാത്ത കന്യകമാരുടെയും കാര്യം. അവരൊക്കെ മണവാളിനെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷേ ബുദ്ധിയുള്ള കന്യകമാരെന്ത് ചെയ്തു? വിളക്കെടുത്തു, എണ്ണയെടുത്തു. മണവാളൻ വന്നപ്പോൾ വിളക്ക് കത്തിച്ചു, അവർ മണവാളൻ്റെ കൂടെ അകത്ത് കിടന്നു. പക്ഷെ ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തു, പക്ഷേ എണ്ണ എടുക്കാൻ മറന്നു. ആ സമയത്ത് അവർ പുറത്തേക്ക് എണ്ണ വാങ്ങാനൊക്കെ പോയി. പക്ഷെ തിരിച്ചു വന്നപ്പോഴേക്കും മണവാളൻ പറയുക, നിങ്ങളെ എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് പ്രവേശനമില്ല. കൂട്ടുകാരെ, നിങ്ങൾ റെഡി ആയിട്ടുണ്ടോ? യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? യേശു കർത്താവിന് വചനം അനുസരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? യേശുവിന് വേണ്ടി ഹൃദയം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരെയും കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ യേശുവിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.